Vegam nadakkana angottu. Da. Endraanu parin kalikkunnu. Vegam nadakkana. Alla adu sare Unnikrishnan avra. Unna edu ninna kooda parpu Unnikrishnan. Ava adile vrade avade de devan unni. Va va kerikku. Da. Endada aga nanirikkunna. Verthu nadikkin sare. Nee ippa avarna varune. Sare nalla choodalle. Njan appurathu thotti kudichu adu. Vegam nadakkana varile. Kerikku va. No, it's impossible. Anna avana cattle farm la irundha joli. Raavile modhal 5 manikku thirichu ketunavare full time avanodu undayirunnu nanu duty il undayirunna police sir oruppichu parayunnathu. Police sir parannathu sharnu veda baakyam aayirukkam. Ana naanga nambamaatom. Because we have an eyewitness. Kannala paatra saakshi irukku. Ovane kannu kondu kanda drishtaakshi undu. Ismaile. Inga aduthu vari. இது நம்ம சுலைமானின் கையாள வடக்கன கைத்து போயாலும் களவு குறையில பர இஸ்மாலே இஜ் எந்த கண்டு சார் நேரிட்டு பர பயப்பட வேண்டாம் தைரியமா சாரு கிட்ட சொல்லுங்க நம்ம கண்டதா சுலைமான் பாபியட நிலவிழி கேட்டு வந்து நோக்கிப்பளா சோறு சீட்டி பிடஞ்சு வீணு கிடக்கணும் கண்டது பெட்டும் நம்ம சுற்றும் நோக்கிப்ப ஆள்கூட்டத்தில் ஒருத்தம் முகர் விரிச்சு வல்லாத்தொரு நோட்டம் அது அவன் தான் நம்ம சரிக்கும் கண்டதா கூட வேற ஆள்க்காருண்டாரு பசியெங்கில் அபூட்டினை மாத்திரம் நம்ம திச்சறிஞ்சுள்ளு பின்னாலே ஓடி சென்னப்பிளேக்கும் அவ்மாரி விட்டு கிடந்து நீ வைக்க சரி எண்டானு சார் என்னாலும் அத்தையும் போலீஸ்காரட கண்ணு வெட்டிச்சு இத்தையும் சமயத்தினுள்ள எங்கன அவன் பணம் எறிஞ்சா கள்ளும் கஞ்சாவும் போனும் வேணும்னா பொண்ணும் ஆ ஐயோ வேண்டா வெங்கடாச்சலப்பட்டி ஃபைவ் ஸ்டார் ஹோட்டல் சாப்பாடு வரை எட்டிச்சு கொடுக்க நாள் உண்டல்லோ சார்ந்த டிபார்ட்மெண்ட்ல அவன் எவ்வளவு பணம் கிட்டான சார் பணம் இல்லாத அவன் ஹைகோர்ட்டில் ரிவ்யூ அப்பீல் கொடுத்திருக்குது ஏதாயாலும் இனி போலீஸ் ப்ரொட்டக்ஷൻ இல்ல இனி நம்ம மூத்த ஒழிக்கா போலும் இல்ல அல்ல சாமியும் ക്യാപ്റ്റൻ പ്ലാൻ ഇട്ട് പറഞ്ഞു നമ്മൾ കൂട്ടുന്നല്ലേ ഉള്ളൂ ഓ ആപട്ട് വരുമ്പോൾ വരട്ട് നായം പറയാടുങ്ക അബ്ദുള്ള സാർ ഒമ്പതാം ഫ്ലോറിലെ ഫ്ലാറ്റ് இன்று என்ன എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നാ കടമ്പ കടക്കണമെന്ന് தெரியுமா இருந்தாலும் ஏதாவது டவுட் இருந்தா உங்களுக்கு நான் இன்ஃபார்ம் பண்றேன் ஓகே ஐயோ அப்படி எல்லாம் சொல்லாதீங்க கடவுள் பொறுக்காது அந்த கடவுளுக்கே ஓங்கார பொருள் சொல்லி கொடுத்த ஆறுமுகனடினா அசக்க முடியாது தெரியுமா யார் இது இதுதான் எங்களோட பிசினஸ் கேப்டன் எந்தெங்கிலும் ப்ராப்ளம் பண்ணா நம்ம கையிலும் எவிடன்ஸ் வேண்டாமா அதுக்குதான் என் இந்த கேமரா திருக்கணிலே எல்லாமே ஷூட் பண்ணி வச்சிருக்கு கர்மம் கர்மம் உங்களை நம்பவே முடியாது நான் சாமியை பார்த்துட்டு வரேன் கதவு தாப்ப போட்டுக்கோங்க ஓகே ஓகே கான்ஸ்டபிள் வண்டி திரிக்கோ சுவாமி அபார்ட்மெண்ட்ஸ்ல விடு ஹரியப் கோ ஃபாஸ்ட் உன்னிகிருஷ்ணா என்ன ஒன்னும் செய்யறது ஐ ஆம் ஒன்லி அன் அட்வைசர் எல்லாம் கேப்டன் கோயா சாஹிபின் உத்தரவு அனுசரிச்சு மற்றவர் பண்ண ஒரு மீடியேட் மாற்றம் பாரு பாரு நான் காட்டுறேன் கணக்கு முழுவதும் நாட்டுக்காரை போதிப்பிக்கணும்
പെമ്പിള്ളേരെ പിഴപ്പിച്ച കേസിൽ പരസ്യമായി മാപ്പ് പറയണമെന്നൊക്കെ പറയാൻ ഇയാളെ പ്രധാനമന്ത്രി. അതാ സുപ്രീം കോടതി ചടിച്ചു. എത്ര കോടി ഉറുപ്പിന്റെ മുതലാ പോയെന്നറിയാവോ? വേണ്ട, ഇനി കാസിം ബാബയെ നമുക്ക് വേണ്ട, കണക്ക് തീർത്തേക്ക്. പുറത്തു വെച്ച് എന്തെങ്കിലും ചെയ്ത നാട്ടുകാരളും ചതിച്ചു വേണം കൊല്ല. അതിനല്ലേ ആ സലാം എന്ന് പറയുന്ന ഉണ്ണിക്കെട്ടൻ നമ്മൾ പാട്ടിലാക്കാൻ നോക്കിയത്. അവൻ സകലതും കേട്ടിട്ട് ആ കാസിം ബാബയുടെ മുഖത്തിന്റെ അടിച്ച് പോലെ പറഞ്ഞിട്ട് നമ്മുടെ പിടിന്ന് ഹറാമി രക്ഷപ്പെട്ട് കളഞ്ഞില്ലേ? അമ്പഴക്കാട്ട തറവാട്ടിൽ നിന്ന് വേറെ ഒരു തന്നെ കിട്ടുമെന്ന് ഞമ്മക്ക് തോന്നുന്നുണ്ട്. പത്തത്തില് എനിക്ക് മാപ്പ് തരണം. മാപ്പ് തരാൻ ഞാൻ ഈശ്വരനല്ലല്ലോ, സുബ്രഹ്മണ്യ സ്വാമി. ഉണ്ണിക്കൃഷ്ണ, ഞാൻ എന്നാ വേണമെങ്കിലും തരേ, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. എന്തും തരൂ, എന്തു വേണമെങ്കിലും തരും. ഞാനൊരു ബ്രാഹ്മണ, വാക്കു മാറില്ല. ബാബയുടെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചതാ. ഉണ്ണികൃഷ്ണ, ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്താ സ്വാമി ഇത് കൊച്ചുകുട്ടികളെ പോലെ? സ്വാമി കുറച്ചു നേരമല്ലോ വാച്ച് നോക്കണോ? എന്താ അത്യാവശ്യത്തോടെങ്കിലും പോണോ, അതോ പ്രധാനപ്പെട്ട ആരെങ്കിലും വരുന്നുണ്ടോ? ഇത് ഞാൻ എടുക്കുക. ഉണ്ണികൃഷ്ണ, അത് കൊണ്ടുപോയാലേ? അതിന് സ്വാമി പോവുമല്ലേ? എങ്ങോട്ട്? സുബ്രഹ്മണ്യ സ്വാമിയുടെ അച്ഛന്റെ അടുത്തേക്ക്. ദ റിയൽ ഡോൺ, സാക്ഷാൽ പരമശിവന്റെ അടുത്തേക്ക്. സിക്കന്ദർബായ്, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, തൊട്ടുകളി വേണ്ട, എടുത്ത് താഴെ കറിഞ്ഞേക്ക. അവനെ കണ്ട് ഞങ്ങളെ കൊല്ലാൻ വരാൻ പറഞ്ഞ് വെല്ലു വിളിച്ചേക്കണ. പിന്നെ ഞാൻ അവനെ ക്ഷൗരം ചെയ്ത് കൊടുക്കണമായിരുന്നു. അതെ, 10-22 വർഷമായി ഞാൻ ഈ തൊപ്പിയും കുപ്പായിട്ടും നടക്കാൻ തുടങ്ങിയിട്ട്. അതിനുള്ളിൽ ഒരുപാട് കഴിവരുടെ മക്കളെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് ഈ അനുരുദ്ധൻ. ആ എന്റെ മുമ്പിൽ കൂടി ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് വാഴ വെട്ടും പോലെ ഓരോരുത്തരെ അരിഞ്ഞു തള്ളിട്ട് ചുമ്മാ പുല്ല് പോലെ ജയിലിൽ കയറി കിടക്കണണ്ട് സല്യൂട്ട് അടിക്കണോ? ഞാൻ ഒക്കത്തിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന അയാളാ ആ സൂപ്രണ്ട് വിശ്വനാഥൻ. പോലീസിലെ ക്രിമിനലാണ് ഞാനെന്ന് കംപ്ലൈന്റ് കൊടുത്തവന അയാള്. അവൻ പുറത്തിറങ്ങി വരണം, എന്നാലേ രണ്ടെണ്ണത്തിനെയും പൂട്ടാൻ പറ്റൂ. അനിരുദ്ധം പറഞ്ഞ നേരാ, അവൻ ഇറങ്ങി വരട്ടോ, എന്നാലേ അവൻ കൊന്നതിനൊക്കെ തെളിവുണ്ടാവൂ. എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കണം, അവരെ കത്തിച്ചോളൂ അവന്റെ ജീവനോടെ. ഓനെ അങ്ങനെ കത്തിക്കാൻ പറ്റൂ? സകല കുതന്ത്രങ്ങളും പഠിച്ച സ്വാമിയെ കൊല്ലാക്കൊല്ല ചെയ്തവനാ ഓൻ. അത് അവന്റെ അവസാനത്തെയാ. ഇനി അവൻ പുറത്തിറങ്ങിയാ തിരിച്ചു കേറത്തില്ല. ഹലോ, ഏത് ചാനല്? അതെ, ആ ടി വി ഒന്ന് ഓൺ ചെയ്തേ. ഇവിടെ മനുഷ്യൻ തീ പിടിച്ച് നിൽക്കുമ്പോഴാ ടി വി. എന്തെങ്കിലും ഒരു ഇത്തിരി സാധനം ഹാർബർ വഴി കടത്തി 10 കാശുണ്ടാക്കാന്ന് വെച്ചാ അപ്പൊ ഇയാൾ പോലീസിനെ അറിയിച്ച് പിടിപ്പിക്കും. എത്ര കോടി ഉറുപ്പിന്റെ മുതലാ പോയെന്നറിയാവോ? ഒന്ന് കണ്ണടച്ച 1 കോടി ഉറുപ്പ് കൊടുക്കാന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഇനി കാസിം ബാബയെ നമുക്ക് വേണ്ട, കണക്ക് തീർത്തേ. പുറത്തു വെച്ചെന്തെങ്കിലും ചെയ്ത നാട്ടുകാരള് ചതിച്ചു വേണം കൊല്ല. അതിനല്ലേ ആ സലാം എന്ന് പറയുന്ന ഉണ്ണിക്കെട്ടൻ നമ്മൾ പാട്ടിലാക്കാൻ നോക്കിയത്. അമ്പഴക്കാട്ട തറവാട്ടിൽ നിന്ന് വേറെ ഒരു തന്നെ കിട്ടുന്നു ഞമ്മക്ക് തോന്നുന്നു. കള്ള ഹിമാറുകൾ ഇവനൊക്കെ വെട്ടി കൊല്ലണം. ശരി, ഇതെന്തൊരു മറിയമാര്. ഹലോ, അതെ.
അല്ലല്ലല്ല ഞാൻ ഞങ്ങളുടെയും ഞങ്ങളുടെ പാർട്ടിയുടെയും മുഖത്ത് കരിവാരി തേക്കാൻ ആരാണ്ടോ ചെയ്ത കാമറാട്ടർക്കാ. ഇത് സമുദായത്തോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെ ഞങ്ങൾ ആഞ്ഞടിക്കും. ഇതിന്റെ സത്യങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. മലയാള ഭൂമി പത്രത്തിന്ന പടച്ചോനെ, എന്നാൽ ഇതെങ്ങനെ? ഐ എം ഷുവർ ഇത് ട്രാപ്പാണ്. കൂടെ തന്നെയുള്ള ആരോ, അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ച ഏതോ ക്യാമറ. എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, വല്ല സൗദിയിലേക്കോ ദുബായിലേക്കോ പറക്കാനാണ് ബുദ്ധി. സായിപ്പെങ്കിലും രണ്ട് ടിക്കറ്റ് വിളിച്ചു പറയും. പക്ഷെ നാട്ടുകാർ മുഴുവൻ ഇതൊക്കെ കണ്ടു കാണും. നിങ്ങളെ പുറത്തെവിടെയും വെച്ച് കണ്ടാ കത്തിക്കും ജനങ്ങള്. തൽക്കാലം കേരളത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ നോക്കാം. ഗൾഫിലേക്കോ മറ്റോ ആണെങ്കിൽ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും സേഫ്. ഡ്രൈവറോട് വണ്ടി ഇറക്കാൻ പറ. പുറത്തു നിന്നുള്ള ഏതെങ്കിലും വണ്ടി പോകുന്നതാണ് ബുദ്ധി. ഇന്ന് ഇറ്റൊരു വണ്ടി വിളിക്കണോ? വേഗം ആവട്ടെ.